ഇന്നൊരു പെണ്ണിനെ ഞാൻ കണ്ടതാ. ഞാനൊരു കൊച്ചിനെ ഒരു പച്ച പച്ച പിന്നില്ലേ ഞാനും കണ്ട്. ഓ എടാ കാണുന്നു ഞാൻ മേക്കപ്പ് ഈ കൊച്ചാണ് ഞാൻ പറഞ്ഞു. ഞാൻ എടുത്ത അയ്യോ അവിടെ ഇരിക്കല്ലേ, ഇവിടെ ഇവിടാണ് സേഫ്. അല്ല അവിടെ പൊടിയൊക്കെ എനിക്ക് സെറ്റായി. നീ പോടാ കുറെ നേരം. എടാ ഞാൻ അവിടെ അല്ലേ ഇവിടെ ഇരിക്കാൻ ഞാൻ പറഞ്ഞല്ലേ. എടാ ഞാൻ മൂത്തതാണ്. റൊമാൻറ്റിക്കലല്ലേ ഞാൻ മൂത്തതല്ലേ 8 മിനിറ്റ്. ഞാനൊന്ന് പറക്കാൻ സമ്മതിക്കടാ എന്നെ. പറക്കാൻ ചെറുങ്ങി ഞാൻ വിരിച്ചു തരാം. എടാ നീ അങ്ങനെ പറയണ്ടത്. എടേ 2 കുമ്പിടിയേ 2 ഉണ്ടല്ലോ. വെറുതെ തല്ലുകൂടി. നമുക്ക് 2 പേർക്കും നോക്കാല്ലേ. ഓക്കെ വാ.